നമസ്കാരം. ജമ്മു കാശ്മീരിനെയും ലഡാക്കിനെയും ഒഴിവാക്കി ഇന്ത്യയുടെ ഭൂപടം തയ്യാറാക്കി ലോകാരോഗ്യ സംഘടന. ഇന്ത്യയെ നീല നിറത്തിൽ ചിത്രീകരിക്കുന്ന ഭൂപടത്തിൽ ജമ്മു കാശ്മീരിനും ലഡാക്കിനും തവിട്ട് നിറമാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ തർക്ക പ്രദേശമായ അക്സായ് ചിൻ ചൈനയുടെ ഭാഗമാക്കി തവിട്ട് നീല വരകളോടെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കോവിഡ് രോഗവ്യാപനവുമായി ബന്ധപ്പെട്ട് ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ ഭൂപടത്തിലാണ് ഇന്ത്യൻ പ്രദേശങ്ങളെ പ്രകോപനപരമായ രീതിയിൽ തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ ഈ പ്രവൃത്തിക്ക് പിന്നിൽ ചൈനയാണെന്നും ചൈനയുടെ പണം വാങ്ങി പ്രവർത്തിക്കുന്ന ഒരു കടലാസ് സംഘടനയായി ലോകാരോഗ്യ സംഘടന തരം താഴ്ന്നുവെന്നും വിദേശകാര്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ചൈനയ്ക്കും പാകിസ്ഥാനും ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും ആത്മസംതൃപ്തി നേടുന്ന നികൃഷ്ടമായ മാനസികാവസ്ഥയാണെന്ന് ലണ്ടനിലെ ഇന്ത്യൻ വംശജരുടെ പ്രതിനിധി നന്ദ്രി സിംഗ് പറയുന്നു. കോവിഡ് പോരാട്ടത്തിൽ മുഖ്യ പങ്ക് വഹിക്കുകയും വാക്സിൻ വിതരണത്തിന് തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്ന ഇന്ത്യക്കെതിരായ ലോകാരോഗ്യ സംഘടനയുടെ നീക്കം അപലപനീയമാണെന്നാണ് വിലയിരുത്തൽ. ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിവ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കാണിക്കാൻ വ്യത്യസ്ത നിറങ്ങൾ ഉപയോഗിച്ചുള്ള ലോകാരോഗ്യ സംഘടനയുടെ ഭൂപടം ബ്രിട്ടനിലെ ഇന്ത്യൻ പ്രവാസികളിൽ നിന്ന് കോപാകുലമായി ചില പ്രതികരണങ്ങൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. പുതുതായി സൃഷ്ടിച്ച രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ചാരനിറത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് നേവി നീല നിറത്തിൽ കാണപ്പെടുന്നു. മറുവശത്ത് അക്സായ് ചിന്നിന്റെ തർക്ക അതിർത്തി ചാരനിറത്തിൽ നീല വരകളാൽ വേർതിരിച്ചിരിക്കുന്നു. ചൈനയുടെ അതേ നിഴലാണത്. ലണ്ടനിൽ താമസിക്കുന്ന ജാർഖണ്ഡിൽ നിന്നുള്ള ഇന്ത്യൻ ഐ ടി കൺസൾട്ടന്റായ പങ്കജ് ആദ്യമായി ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കിട്ട മാപ്പ് കണ്ടു. ലോകത്ത് ഇത്രയും വലിയ ഉത്തരവാദിത്തമുള്ള ലോകാരോഗ്യ സംഘടനയെ പോലുള്ള ഒരു വലിയ സംഘടനയ്ക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ ഞെട്ടിപ്പോകുന്നു. ലോകാരോഗ്യ സംഘടന അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കേണ്ടത് അതിലും പ്രധാനമാണ്. ലോകാരോഗ്യ സംഘടനയ്ക്ക് ചൈന വൻതോതിൽ ധനസഹായം നൽകുന്നുവെന്നും പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് വായ്പ നേടുന്നുവെന്നും ഈ വിഷയം സജീവമായി നിലനിർത്താൻ ആഗ്രഹിക്കുന്നുവെന്നും എനിക്കറിയാം. ലോകാരോഗ്യ സംഘടനയിൽ ചൈനയുടെ സ്വാധീനം വളരെ കൂടുതലായതിനാൽ ചൈന ഇതിന് പിന്നിലാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ചാരനിറത്തിലുള്ള സെഗ്മെന്റിൽ നിയന്ത്രണരേഖ മങ്ങിയതായി കാണാം. നിയന്ത്രണരേഖയുണ്ടെങ്കിൽ പോലും ജമ്മു കാശ്മീർ പോലെ തന്നെ പോക്ക് ഇന്ത്യയുടെ ഭാഗമാകണം. അവർ സംസ്ഥാനങ്ങളെ വ്യത്യസ്ത നിറങ്ങളായി ചിത്രീകരിക്കാൻ പോകുകയാണെങ്കിൽ ഓരോ സംസ്ഥാനത്തിനും ഒരെണ്ണം ഉണ്ടായിരിക്കണം. ഇന്ത്യയുടെ ഭാഗമായി അവർ കാശ്മീരിനെ അംഗീകരിക്കുന്നില്ലെന്ന് ഇത് കാണിക്കുന്നുണ്ട്. റിച്ച് ഇന്ത്യ എന്ന പ്രവാസ ഗ്രൂപ്പിലെ സോഷ്യൽ മീഡിയയുടെ തലവനായി നന്ദിനി സിംഗ് പറഞ്ഞു. ലോകാരോഗ്യ സംഘടന ചൈനയുമായി അവിശുദ്ധ ബന്ധത്തിലാണെന്ന് ഇത് തെളിയിക്കുന്നുണ്ട്. ലോകത്തിന് പിപിയും വാക്സിനും നൽകുന്നതുൾപ്പെടെ കോവിഡ് നയൻറ്റീനെതിരെ പോരാടുന്നതിന് ഇന്ത്യ ചെയ്തതിന് നന്ദി പറയുന്നതിന് പകരം ഇത് ഇന്ത്യയെ വേദനിപ്പിക്കാനുള്ള മനഃപൂർവമായ ശ്രമമാണ്. ലോകാരോഗ്യ സംഘടന ഇന്ത്യയോട് ക്ഷമ ചോദിക്കുകയും തെറ്റ് തിരുത്തുകയും വേണം. കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധൻ കഴിഞ്ഞ വർഷം ലോകാരോഗ്യ സംഘടനയുടെ എക്സിക്യൂട്ടീവ് ബോർഡ് ചെയർമാനായി ചുമതലയേറ്റു. യു എൻ മാർഗനിർദ്ദേശങ്ങളും മാപ്പുകളും സംബന്ധിച്ച് പരിശീലനവും കഴിയുന്നത്രയും പിന്തുടരുക എന്നതാണ് ലോകാരോഗ്യ സംഘടനയുടെ സമീപനം. യു എൻ മാർഗനിർദ്ദേശങ്ങളും മാപ്പുകളും സംബന്ധിച്ച് പരിശീലനവും കഴിയുന്നത്രയും പിന്തുടരുക എന്നതാണ് ലോകാരോഗ്യ സംഘടനയുടെ സമീപനം. യു എൻ സ്പെഷ്യലൈസ്ഡ് ഏജൻസി എന്ന നിലയിൽ ലോകാരോഗ്യ സംഘടന ഭൂപടങ്ങളിലെ അതിർത്തികളുടെയും പ്രാതിനിധ്യം സംബന്ധിച്ച് ഐക്യരാഷ്ട്രസഭയെ പിന്തുടരുന്നു. കാരണം യു എൻ സിസ്റ്റത്തിനായുള്ള ഭൗമരാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അതിസംബോധന ചെയ്യാൻ ഐക്യരാഷ്ട്രസഭയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. വെബ് ഡെസ്ക്, തത്തുമൈ.